ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മിനി സിൽക്ക് വേൾഡിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ട്രിവാൻഡ്രം ബേസിലുള്ള മീൻമുട്ടിയിലേക്കാണ് യാത്ര. മീൻമുട്ടി വാട്ടർഫോൾസിലെ വിശേഷങ്ങൾ കണ്ടുവരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്നവരും ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ഉള്ള ഒരു സ്പെഷ്യൽ പ്ലേസാണ് മീൻമുട്ടി വാട്ടർഫോൾസ്. Right? Bravo. Yo, give me a hand. Huh? Go. Video അല്ലേ? ആ ഒന്നും ചെയ്യണ്ട, രണ്ടുപേരും കൂടെ എടുത്തോട്ടോ. എനിക്ക് മരത്തിൽ മൂടുന്നില്ല. ഈ എച്ചികളുടെ സിനിമയ്ക്കത്
പിന്നെ ഞാൻ കുറേ ഫോട്ടോസ് എടുത്തായിരുന്നു. അപ്പം അതും ഇതിനോടൊപ്പം ഞാൻ ആഡ് ചെയ്യാണ്. ഈ ഹൈക്കിങ്ങിൻ്റെ സ്പോട്ടിൽ നമ്മൾ ഈ റോക്കിലൂടെ നടക്കുമ്പോൾ നമുക്ക് ക്യാമറയുമായിട്ട് നടത്താൻ അത്ര ബാലൻസ് എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ എല്ലാ എൻ്റെ കൂട്ടുകാർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് മീൻമുട്ടി വാട്ടർഫോൾസ്. അതുപോലെ തന്നെ റോക്കിൽ കൂടിയൊക്കെ കയറാനായിട്ട് ഹെൽത്തുള്ളവർ മാത്രമേ പോകാവൂ. കാരണം കുറേ നടക്കാനുണ്ട്. ഹൈക്കിങ്ങിൽ നിങ്ങൾ സ്റ്റിക്ക് വടി കൂടെ കരുതുവാണെങ്കിൽ ദാറ്റ്സ് ഇമ്പോർട്ടൻ്റ് നല്ലതാണ്. പിന്നെ കൂട്ടമായിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ആൾക്കാർ ഒന്നിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കണ അത്ര ഫീൽ ചെയ്യത്തില്ല. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇവിടെ എത്താൻ പറ്റും. അതുപോലെ തന്നെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഡിസ്റ്റൻസ് അനുസരിച്ച് ഗൈഡുണ്ട്. ഇപ്പം നമുക്ക് ഈ വനത്തിൽ കൂടെയാണ് പോകുന്നത്. നല്ല ഒത്തിരിയും വർഷം പഴക്കമുള്ള മരങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പാറകളാണ്, മുഴുവനും പാറകളാണ്. ബ്യൂട്ടിഫുൾ വാട്ടർഫോൾസാണ്. അത് ഒരു വേർഡ്സ് ഒന്നും പറയാനില്ല ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ബ്യൂട്ടിഫുൾ ടൂറിസ്റ്റ് പ്ലേസാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യണം. വളരെ എന്താ പറയുക, ടീനേജ് കുട്ടികൾക്ക്, അതായത് പ്രവാസികളായ കുട്ടികൾക്ക് ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു നല്ലൊരു പ്ലേസാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അതുപോലെ ഹൈക്കിങ്, അതുപോലെ വാട്ടർ റെസിസ്റ്റൻ്റ് ഉള്ള നിങ്ങൾ സ്നീക്കർ എടുക്കുവാണെങ്കിൽ ഇച്ചിരിയുടെ ബെറ്റർ ആയിരിക്കും. കാരണം ഈ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഷൂസ് ഇട്ടുകൊണ്ട് മാത്രമേ ഈ റോക്കിൽ കൂടി കയറാവൂ. പിന്നെ ഒരു പ്ലേസിൽ നമ്മൾ റിവർ ക്രോസ് ചെയ്യുന്നുണ്ട്. ക്രോസ് ചെയ്യുമ്പോൾ അവിടെ കയറും അവിടെ കെട്ടിയിട്ടുണ്ട്. അവിടെ അതുപോലെ ഗൈഡ്, അതിനിടയ്ക്ക് 4 ഗൈഡ്സും ഉണ്ട്. നല്ലതായിട്ട് വാട്ടറിൻ്റെ ഒഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ ആ കയറിൽ പിടിച്ച് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. ഈ പ്ലേസിലെ എന്താ പറയുക, ബ്യൂട്ടിഫുൾ വ്യൂ, അതായത് നല്ല മരങ്ങളും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിഷ്വലാണ് ഞാൻ ഇതിനകത്ത് കണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് ഗിവ് മി ദ വാല്യുബിൾ കമൻറ്റ്സ്. ഇതുപോലെയുള്ള പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു ഗൈസ്. വീണ്ടും മിനിസ്റ്റിലേക്ക് സ്വാഗതം. ബൈ ബൈ.